നമസ്കാരം. PSC ചാപ്റ്റേഴ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടൈപ്പ് റൈറ്ററിൻ്റെ ഭാഗങ്ങളാണ്. പ്രധാനപ്പെട്ട ടൈപ്പ് റൈറ്ററിൻ്റെ ഭാഗങ്ങളാണ് ഈ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ഭാഗമാണ് അല്ലെങ്കിൽ ആദ്യത്തെ പാർട്ടാണ് ക്യാരേജ്. എന്താണ് ക്യാരേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ടൈപ്പ് ചെയ്യുന്ന സമയത്ത് മെഷീനിൻ്റെ മുകളിലൂടെ ചലിക്കുന്ന ഭാഗത്തിനെയാണ് നമ്മൾ ക്യാരേജ് എന്ന് പറയുന്നത്. ടൈപ്പ് ചെയ്യുന്ന സമയത്ത് മെഷീനിൻ്റെ മുകളിലൂടെ ചലിക്കുന്ന ഭാഗത്തിനെയാണ് നമ്മൾ ക്യാരേജ് എന്ന് പറയുന്നത്. ഏതൊക്കെ ഭാഗങ്ങൾ അമർത്തുമ്പോഴാണ് ക്യാരേജ് വലത്ത് നിന്നും ഇടത്തോട്ട് ചലിക്കുന്നത്? ഏതെല്ലാം ഭാഗങ്ങൾ അല്ലെങ്കിൽ ഏതെല്ലാം പോർഷൻസ് അമർത്തുമ്പോഴാണ് ക്യാരേജ് വലത്ത് നിന്നും ഇടത്തോട്ട് ചലിക്കുന്നത്? സ്പേസ് ബാർ, ക്യാരക്ടർ കീ, ടാബുലേറ്റർ ബാർ, ക്യാരേജ് റിലീസ് ലിവർ. സ്പേസ് ബാർ, ക്യാരക്ടർ കീ, ടാബുലേറ്റർ ബാർ, ക്യാരേജ് റിലീസ് ലിവർ. ഈ ബാറുകൾ അമർത്തുമ്പോഴാണ് ക്യാരേജ് വലത്ത് നിന്നും ഇടത്തോട്ട് ചലിക്കുന്നത്. ഏതൊക്കെയാണ്? സ്പേസ് ബാർ, ക്യാരക്ടർ കീ, ടാബുലേറ്റർ ബാർ, ക്യാരേജ് റിലീസ് ലിവർ. ഇനി ക്യാരേജ് ഇടത്തു നിന്നും വലത്തോട്ട് ചലിക്കുന്നത് ഏതൊക്കെ ഭാഗങ്ങൾ അമർത്തുമ്പോഴാണെന്നാണ് ചോദ്യം. ബാക്ക് സ്പേസർ, ലൈൻ സ്പേസ്, ക്യാരേജ് റിട്ടേണിംഗ് ലിവർ. ഏതൊക്കെയാണ്? ബാക്ക് സ്പേസർ, ലൈൻ സ്പേസ് ആൻഡ് ക്യാരേജ് റിട്ടേണിംഗ് ലിവർ. ആദ്യം നമ്മൾ പറഞ്ഞു ക്യാരേജ് വലത്തു നിന്നും ഇടത്തോട്ട് ചലിക്കുന്നത് ഏതൊക്കെ അമർത്തുമ്പോഴാണെന്നാണ് പറഞ്ഞത്. ഏതൊക്കെയായിരുന്നു? സ്പേസ് ബാർ, ക്യാരക്ടർ കീ, ടാബുലേറ്റർ ബാർ, ക്യാരേജ് റിലീസിംഗ് ലിവർ. ഇനി ഇടത്തു നിന്നും വലത്തോട്ട് ചലിക്കുന്നത് ഏതൊക്കെ അമർത്തുമ്പോഴാണ്? ബാക്ക് സ്പേസർ, ലൈൻ സ്പേസ് ആൻഡ് ക്യാരേജ് റിട്ടേണിംഗ് ലിവർ. ഇനി അടുത്ത ചോദ്യം, ക്യാരേജ് റാക്ക് ഏത് തരം വീലിലാണ് ചലിക്കുന്നത്? ക്യാരേജ് റാക്ക് ഏത് തരം വീലിലാണ് ചലിക്കുന്നത്? പീനിയൻ വീലിലാണ് ക്യാരേജ് റാക്ക് ചലിക്കുന്നത്. ക്യാരേജ് റാക്ക് പീനിയൻ വീലിലാണ് ചലിക്കുന്നത്. ഇനി നമുക്ക് ക്യാരേജിൻ്റെ വ്യത്യസ്ത നീളങ്ങൾ നോക്കാം. ഏതൊക്കെയാണ് ക്യാരേജിൻ്റെ വ്യത്യസ്ത നീളങ്ങൾ? ഫുൾ സ്കേപ്പ് 100 ഡിഗ്രി, ഡ്രാഫ്റ്റ് 120 ഡിഗ്രി, ബ്രീഫ് 140 ഡിഗ്രി, പോളിസി 180 ഡിഗ്രി, മാനിഫെസ്റ്റ് 225 ഡിഗ്രി, എക്സ് മാനിഫെസ്റ്റ് 285 ഡിഗ്രി. അപ്പോൾ ക്യാരേജിൻ്റെ വ്യത്യസ്ത നീളങ്ങൾ ഏതൊക്കെയാണ്? ഫുൾ സ്കേപ്പ് 100 ഡിഗ്രി, ഡ്രാഫ്റ്റ് 120 ഡിഗ്രി, ബ്രീഫ് 140 ഡിഗ്രി, പോളിസി 180 ഡിഗ്രി, മാനിഫെസ്റ്റ് 225 ഡിഗ്രി, എക്സ് മാനിഫെസ്റ്റ് 285 ഡിഗ്രി. അപ്പോൾ ഫുൾ സ്കേപ്പ് 100 ഡിഗ്രി, ഡ്രാഫ്റ്റ് 120 ഡിഗ്രി, ബ്രീഫ് 140 ഡിഗ്രി, പോളിസി 180 ഡിഗ്രി, മാനിഫെസ്റ്റ് 225 ഡിഗ്രി, എക്സ് മാനിഫെസ്റ്റ് 285 ഡിഗ്രി ആണ് ക്യാരേജിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള നീളങ്ങൾ. ഇനി വ്യത്യസ്ത തരത്തിലുള്ള ടൈപ്പ് റൈറ്ററുകൾ നോക്കാം. ഫുൾ സ്കേപ്പ്, ബ്രീഫ്, പോളിസി, മാനിഫെസ്റ്റ്. ഇനി ഏതൊക്കെയാണ് വ്യത്യസ്ത തരത്തിലുള്ള ടൈപ്പ് റൈറ്ററുകൾ? ഫുൾ സ്കേപ്പ്, ബ്രീഫ്, പോളിസി, മാനിഫെസ്റ്റ്. ഏതൊക്കെയാണ്? ഫുൾ സ്കേപ്പ്, ബ്രീഫ്, പോളിസി, മാനിഫെസ്റ്റ് എന്നിവയാണ് വ്യത്യസ്ത തരത്തിലുള്ള ടൈപ്പ് റൈറ്ററുകൾ. അടുത്ത ഭാഗമാണ് സിലിണ്ടർ. നമുക്ക് പഠിക്കാനുള്ളത് 3 തരത്തിലുള്ള സിലിണ്ടറുകളാണ്. ഹാർഡ് സിലിണ്ടർ, സോഫ്റ്റ് സിലിണ്ടർ, മീഡിയം സിലിണ്ടർ. അപ്പോൾ 3 തരത്തിലുള്ള സിലിണ്ടറുകളാണ് പഠിക്കാനുള്ളത്. ഹാർഡ് സിലിണ്ടർ, സോഫ്റ്റ് സിലിണ്ടർ, മീഡിയം സിലിണ്ടർ. ഇതിൽ ഹാർഡ് സിലിണ്ടർ നമ്മൾ സാധാരണയായിട്ട് സ്റ്റെൻസിൽ കട്ടിങ്ങിനാണ് ഉപയോഗിക്കുന്നത്. ഹാർഡ് സിലിണ്ടർ സ്റ്റെൻസിൽ കട്ടിങ്ങിനാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ആവശ്യാനുസരണം കോപ്പികൾ എടുക്കാനും സഹായിക്കുന്ന സിലിണ്ടറാണ് ഹാർഡ് സിലിണ്ടർ. സ്റ്റെൻസിൽ കട്ടിങ്ങിനും നമ്മൾ
നമ്മളുടെ ആവശ്യാനുസരണം കോപ്പികൾ എടുക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന സിലിണ്ടറാണ് ഹാർഡ് സിലിണ്ടർ. അടുത്ത സിലിണ്ടറാണ് മീഡിയം സിലിണ്ടർ. മീഡിയം സിലിണ്ടർ നമ്മൾ സാധാരണയായിട്ട് ടൈപ്പ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന സിലിണ്ടറാണ് മീഡിയം സിലിണ്ടർ. സാധാരണയായി ടൈപ്പ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന സിലിണ്ടറാണ് മീഡിയം സിലിണ്ടർ. ഈ മീഡിയം സിലിണ്ടറാണ് ഓഫീസുകളിലും അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലൊക്കെ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. സാധാരണ ടൈപ്പ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന സിലിണ്ടറാണ് മീഡിയം സിലിണ്ടർ. ഈ സിലിണ്ടറാണ് ഓഫീസുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും ഉപയോഗിക്കുന്നതും. അടുത്ത സിലിണ്ടറാണ് സോഫ്റ്റ് സിലിണ്ടർ. സോഫ്റ്റ് സിലിണ്ടർ ഡ്യൂപ്ലിക്കേറ്ററിൽ ഇംപ്രഷൻ റോളറായിട്ടാണ് ഉപയോഗിക്കുന്നത്. സോഫ്റ്റ് സിലിണ്ടർ ഡ്യൂപ്ലിക്കേറ്ററിൽ ഇംപ്രഷൻ റോളറായിട്ടാണ് ഉപയോഗിക്കുന്നത്. സിലിണ്ടർ ഹാർഡൻഡ് ഇന്ത്യ റബ്ബർ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. സിലിണ്ടർ ഹാർഡൻഡ് ഇന്ത്യ റബ്ബർ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് പറയാനുള്ളത് തമ്പുവീലുകളെ കുറിച്ചാണ്. നമ്മുടെ ക്യാരേജിൻ്റെ ഇരുവശത്തായിട്ട് 2 തമ്പുവീലുകളാണ് ഉള്ളത്. ക്യാരേജിൻ്റെ ഇരുവശത്തായിട്ട് 2 തമ്പുവീലുകളാണ് ഉള്ളത്. ഇത് ടൈപ്പ് റൈറ്ററിൽ പേപ്പർ വയ്ക്കുന്നതിനും അതുപോലെ തന്നെ പേപ്പർ എടുക്കുന്നതിനും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തമ്പുവീല് ടൈപ്പ് റൈറ്ററിൽ നിന്ന് പേപ്പർ എടുക്കുന്നതിനും അതുപോലെ തന്നെ ടൈപ്പ് റൈറ്ററിൽ പേപ്പർ വയ്ക്കുന്നതിനും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലൈൻ സ്പേസ് ലിവറോ ക്യാരേജ് റിട്ടേണിംഗ് ലിവറോ ഒടിഞ്ഞു പോവുകയാണെങ്കിൽ അടുത്ത വരി തമ്പുവീൽ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യാം. ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈൻ സ്പേസ് ലിവറോ ക്യാരേജ് റിട്ടേണിംഗ് ലിവറോ ഒടിഞ്ഞു പോവുകയാണെങ്കിൽ അടുത്ത വരി തമ്പുവീൽ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യാം. തമ്പുവീൽ ഉപയോഗിച്ച് സിലിണ്ടറിനെ ഇരുവശത്തേക്കും കറക്കാവുന്നതാണ്. ഈ തമ്പുവീൽ ഉപയോഗിച്ച് നമുക്ക് സിലിണ്ടറിനെ ഇരുവശത്തേക്കും കറക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അവസാനമായിട്ട് പറഞ്ഞത് തമ്പുവീലിനെ കുറിച്ചാണ്. ക്യാരേജിൻ്റെ ഇരുവശത്തായിട്ട് 2 തമ്പുവീലുകളാണ് ഉള്ളത്. ഇത് നമുക്ക് ടൈപ്പ് റൈറ്ററിൽ പേപ്പർ വയ്ക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പേപ്പർ എടുക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈൻ സ്പേസ് ലിവറോ ക്യാരേജ് റിട്ടേണിംഗ് ലിവറോ ഒടിഞ്ഞു പോവുകയാണെങ്കിൽ അടുത്ത വരി നമുക്ക് തമ്പുവീൽ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യാം. അതുപോലെ തന്നെ തമ്പുവീൽ ഉപയോഗിച്ച് സിലിണ്ടറിനെ ഇരുവശത്തേക്കും കറക്കാവുന്നതുമാണ്. അടുത്ത ഭാഗമാണ് ലൈൻ സ്പേസ് ലിവർ. എന്തൊക്കെയാണ് ലൈൻ സ്പേസ് ലിവറിൻ്റെ ഫങ്ഷൻസ് എന്ന് ആദ്യം നോക്കാം. ക്യാരേജിനെ ഇടതുവശത്തേക്കുള്ള മാർജിനിൽ കൊണ്ടുപോകുന്നതിനും അതുപോലെ തന്നെ പേപ്പറിനെ അടുത്ത ലൈനിലേക്ക് കൊണ്ടുപോകുന്നതിനും സഹായിക്കുന്ന ഭാഗമാണ് ലൈൻ സ്പേസ് ലിവർ എന്ന് പറയുന്നത്. ക്യാരേജിനെ ഇടതുവശത്തേക്കു മാർജിനിൽ കൊണ്ടുപോകുന്നതിനും പേപ്പറിനെ അടുത്ത ലൈനിലേക്ക് കൊണ്ടുപോകുന്നതിനും വേണ്ടിയാണ് ലൈൻ സ്പേസ് ലിവർ ഉപയോഗിക്കുന്നത്. ലൈൻ സ്പേസ് ലിവറിൻ്റെ മറ്റൊരു പേരാണ് ക്യാരേജ് റിട്ടേണിംഗ് ലിവർ. ലൈൻ സ്പേസിംഗ് ലിവറിൻ്റെ മറ്റൊരു പേരാണ് ക്യാരേജ് റിട്ടേണിംഗ് ലിവർ. ഈ ലൈൻ സ്പേസ് ഇൻഡിക്കേറ്ററിൽ സാധാരണയായിട്ട് 3 സ്ഥാനങ്ങളാണ് ഉള്ളത്. ലൈൻ സ്പേസ് ഇൻഡിക്കേറ്ററിൽ സാധാരണയായിട്ട് 3 സ്ഥാനങ്ങളാണ് ഉള്ളത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. സിംഗിൾ, ഡബിൾ, ട്രിപ്പിൾ. ലൈൻ സ്പേസ് ഇൻഡിക്കേറ്ററിൽ സാധാരണയായിട്ട് 3 സ്ഥാനങ്ങളാണ് ഉള്ളത്. അതാണ് സിംഗിൾ, ഡബിൾ, ട്രിപ്പിൾ. അപ്പോൾ നമ്മൾ പറഞ്ഞത് ലൈൻ സ്പേസ് അഡ്ജസ്റ്റിംഗ് ലിവറിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ലൈൻ സ്പേസ് ലിവറിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഈ ലൈൻ സ്പേസ് ലിവറിൻ്റെ മറ്റൊരു പേരാണ് ക്യാരേജ് റിട്ടേണിംഗ് ലിവർ. ഇതിൻ്റെ ഫങ്ഷൻസ് എന്താണെന്ന് പറയാം. ക്യാരേജിനെ ഇടതുവശത്തേക്കുള്ള മാർജിനിൽ കൊണ്ടുപോകുന്നതിനും അതുപോലെ തന്നെ പേപ്പറിനെ അടുത്ത ലൈനിലേക്ക് കൊടുക്കുന്നതിനും വേണ്ടിയാണ് ഈ ലൈൻ സ്പേസ് ലിവർ ഉപയോഗിക്കുന്നത്. ലൈൻ സ്പേസ് ഇൻഡിക്കേറ്ററിൽ സാധാരണയായിട്ട് 3 സ്ഥാനങ്ങളാണ് ഉള്ളത്. അതാണ് സിംഗിൾ,
ഡബിൾ, ട്രിപ്പിൾ. അടുത്ത ഭാഗമാണ് പേപ്പർ ബെയിൽ. 2 റബ്ബർ റോളുകളുള്ള റോഡിനെ ആണ് നമ്മൾ പേപ്പർ ബെയിൽ എന്ന് പറയുന്നത്. 2 റബ്ബർ റോളുകളുള്ള റോഡിനെയാണ് നമ്മൾ പേപ്പർ ബെയിൽ എന്ന് പറയുന്നത്. ഈ പേപ്പർ ബെയിൽ പേപ്പറിനെ സിലിണ്ടറുമായിട്ട് യോജിപ്പിക്കുന്നു. ഈ പേപ്പർ ബെയിലാണ് പേപ്പറിനെ സിലിണ്ടറുമായിട്ട് യോജിപ്പിക്കുന്നത്. പേപ്പർ ബെയിൽ പേപ്പറിനെ കാറ്റുകൊണ്ട് പറക്കുന്നതിൽ നിന്നും സംരക്ഷിക്കുന്നുണ്ട്. ഒന്നുകൂടെ നമുക്ക് പറഞ്ഞു നോക്കാം. പേപ്പർ ബെയിലിനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. 2 റബ്ബർ റോളുകളുള്ള റോഡിനെയാണ് നമ്മൾ പേപ്പർ ബെയിൽ എന്ന് പറയുന്നത്. ഈ പേപ്പർ ബെയിൽ പേപ്പറിനെ സിലിണ്ടറുമായി യോജിപ്പിക്കുന്നു. പേപ്പർ ബെയിലാണ് പേപ്പറിനെ സിലിണ്ടറുമായി യോജിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പേപ്പർ ബെയിൽ പേപ്പറിനെ കാറ്റുകൊണ്ട് പറക്കുന്നതിൽ നിന്നും രക്ഷിക്കുന്നതും ഈ പേപ്പർ ബെയിലാണ്. ഇനി അടുത്ത ഭാഗമാണ് മാർജിനൽ സ്റ്റോപ്പ്. മാർജിനൽ സ്റ്റോപ്പ്. സാധാരണയായിട്ട് 2 മാർജിനൽ സ്റ്റോപ്പുകളാണ് ഉള്ളത്. ഒരു മാർജിനൽ സ്റ്റോപ്പ് വലതുവശത്തും ഒരു മാർജിനൽ സ്റ്റോപ്പ് ഇടതുവശത്തുമാണ് ഉണ്ടാവുക. ഈ മാർജിനൽ സ്റ്റോപ്പുകൾ ഇടതുവശത്തും വലതുവശത്തും മാർജിൻ വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. മാർജിനൽ സ്റ്റോപ്പുകൾ ഇടതുവശത്തും വലതുവശത്തും മാർജിൻ വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞത് സാധാരണയായിട്ട് 2 മാർജിനൽ സ്റ്റോപ്പുകളാണ് ഉണ്ടാവുക. ഒന്ന് വലതുവശത്തും ഒന്ന് ഇടതുവശത്തും. ഈ മാർജിനൽ സ്റ്റോപ്പുകൾ വലതുവശത്തും അതുപോലെ തന്നെ ഇടതുവശത്തും മാർജിൻ വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. മാർജിനൽ സ്റ്റോപ്പിനെ മാർജിനൽ റാക്കുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. മാർജിനൽ സ്റ്റോപ്പിനെ മാർജിനൽ റാക്കുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇടതുവശത്തുള്ള മാർജിൻ സ്റ്റോപ്പ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇടതുവശത്തെ മാർജിനാണ് സഹായിക്കുന്നത്. ഇടതുവശത്തുള്ള മാർജിൻ സ്റ്റോപ്പ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇടതുവശത്തെ മാർജിനാണ് സഹായിക്കുന്നത്. അതുപോലെ തന്നെ ക്യാരേജിനെ വലതുവശത്ത് തടഞ്ഞു നിർത്തുന്നത് വലതുവശത്തുള്ള മാർജിനൽ സ്റ്റോപ്പാണ്. ക്യാരേജിനെ വലതുവശത്ത് തടഞ്ഞു നിർത്തുന്നത് വലതുവശത്തുള്ള മാർജിനൽ സ്റ്റോപ്പാണ്. അതുപോലെ തന്നെ വലതുവശത്തുള്ള മാർജിനൽ സ്റ്റോപ്പിൻ്റെ മെക്കാനിസത്തെ നിയന്ത്രിക്കുന്നത് ലൈൻ ലോക്കാണ്. വലതുവശത്തുള്ള മാർജിനൽ സ്റ്റോപ്പിൻ്റെ മെക്കാനിസത്തെ നിയന്ത്രിക്കുന്നത് ലൈൻ ലോക്കാണ്. അപ്പോൾ നമുക്ക് മാർജിനൽ സ്റ്റോപ്പ് ഒന്നും കൂടെ പറഞ്ഞു നോക്കാം. സാധാരണയായിട്ട് 2 മാർജിനൽ സ്റ്റോപ്പുകളാണ് ഉള്ളത്. ഒന്ന് വലതുവശത്തും ഒന്ന് ഇടതുവശത്തും. ഈ മാർജിനൽ സ്റ്റോപ്പുകൾ ഇടതുവശത്തും വലതുവശത്തും മാർജിൻ വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. മാർജിനൽ സ്റ്റോപ്പിനെ മാർജിനൽ റാക്കുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇടതുവശത്തുള്ള മാർജിൻ സ്റ്റോപ്പ് ഇടതുവശത്തെ മാർജിൻ വയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. ക്യാരേജിനെ വലതുവശത്ത് തടഞ്ഞു നിർത്തുന്നതാണ് വലതുവശത്തുള്ള മാർജിനൽ സ്റ്റോപ്പ്. ഈ വലതുവശത്തുള്ള മാർജിനൽ സ്റ്റോപ്പിൻ്റെ മെക്കാനിസത്തെ നിയന്ത്രിക്കുന്നത് ലൈൻ ലോക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു.